സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Adcom പുറത്തിറക്കുന്ന Adcom Vision 7.1 സറൗണ്ട് ഹെഡ്ഫോൺസിന്റെ അൺബോക്സിംഗും റിവ്യൂ ആണ്. ഇതൊരു ഗെയിമിംഗ് ഹെഡ്ഫോൺ ആണ്. അതോടൊപ്പം ഇത് വെറും 2000 രൂപയ്ക്ക് താഴെ വരുന്നതാണ്. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. അതോടൊപ്പം ആഡ്കോമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിട്ടുന്ന ലിങ്കിൽ പ്രസ് ചെയ്ത് തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കാൻ നോക്കുക. കാരണം ഞാൻ 3 ദിവസമായിട്ട് ഈ ഒരു നമ്മുടെ ഹെഡ്ഫോൺ യൂസ് ചെയ്ത് വരികയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹെഡ്ഫോൺ. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ബോക്സിൻ്റെ എന്തൊക്കെ കണ്ടൻസ് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് ഇതിന്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഒരു ബോക്സ് ഓവർവ്യൂ ഒന്ന് നോക്കാം. ഫ്രണ്ടിലായിട്ട് നമുക്ക് Adcom 7.1 സറൗണ്ട് ഹെഡ്ഫോൺസ് എന്ന് എഴുതിയിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് ഗെയിം, പ്യുവർ മ്യൂസിക്, ക്ലിയർ ബാസ്, ആന്റി വൈൻഡിങ്, ബ്രേഡഡ് വയർ, അതോടൊപ്പം കൂൾ LED എഴുതിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് യുണീക്ക് ആൻഡ് അറോഗൻ ഷേപ്പ്, എലിഗൻ സ്റ്റീൽ സ്റ്റൈൽ ഹെഡ് ബാൻഡ് വിത്ത് ഹൈ ലെവൽ ഡിസൈൻ എന്ന് കൊടുത്തിട്ടുണ്ട്. നേരെ റൈറ്റ് സൈഡ് നോക്കുന്ന സമയം നമുക്ക് അതേ ഫ്രണ്ടിൽ കൊടുത്തിരുന്ന ആ ഒരു കാര്യങ്ങൾ തന്നെയാണ്, അതായത് ഹെഡ്ഫോണിന്റെ പേരും ബാക്കി കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു താഴ്ഭാഗത്തായിട്ട് ഇതിന്റെ പ്രൈസ് കാണാനായിട്ട് സാധിക്കും. 4000 രൂപയാണ്. പക്ഷേ ഇത്രയും പ്രൈസ് ഒന്നും ഇല്ല ഈ ഒരു ഹെഡ്ഫോണിന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അതോടൊപ്പം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമുക്ക് ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ ഒരു ഹെഡ്ഫോൺ മേടിക്കാനായിട്ട് സാധിക്കും. ബാക്ക് വശത്തായിട്ട്, അതായത് ഈ ഒരു ബോക്സിന് ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ, ഫോം ഫാക്ടർ, പ്രൊഡക്റ്റ് സ്റ്റൈൽ, ബാക്കി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഒമിനി ഡയറക്ഷണൽ ഇൻബിൽറ്റ് മൈക്ക് കിട്ടുന്നുണ്ട്. അതിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ ഒരു സൈഡായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ബോക്സിനകത്ത് ബാക്കി കണ്ടൻസ് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. സോ ലെഫ്റ്റ് സൈഡ് ഫുൾ ക്ലീൻ ആണ്, അവിടെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ബോക്സ് ഓപ്പൺ ചെയ്ത് നേരത്തെ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്കൊരു ഒരു ബബിളി റാപ്പറിൽ നമ്മുടെ ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ട്. നമുക്ക് ഹെഡ്ഫോൺ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. സോ നമുക്ക് ഹെഡ്ഫോൺ മാറ്റി വെച്ചിട്ട് ബോക്സിനകത്ത് ബാക്കി എന്തൊക്കെ കണ്ടൻസ് കിട്ടുമെന്ന് നോക്കാം. സോ ബോക്സിനകത്ത് നമുക്ക് ആഡ്കോമിൻ്റെ 2 സ്റ്റിക്കേഴ്സ് പോലത്തെ 2 കാർഡ് കിട്ടുന്നുണ്ട്. സോ നമുക്കിത് ഡിസ്കൗണ്ടിന് വേണ്ടിയുള്ളതാണ്. അതോടൊപ്പം നമുക്ക് അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലൊക്കെ കൊടുത്തിട്ടുള്ളൊരു വാറൻറ്റി കാർഡും കൂടെ കിട്ടുന്നുണ്ട്. സോ ഇതേപോലത്തെ 2 കാർഡ്സ് നമുക്ക് ബോക്സിനകത്ത് കിട്ടുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് Adcom അവരുടെ സ്റ്റിക്കേഴ്സ് തന്നിട്ടുണ്ട്. Adcomൻ്റെ ഒരു സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ബോക്സിൻ്റെ അകത്ത് നമുക്ക് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ഇത് ഈ ഒരു ഹെഡ്ഫോണിന് വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാനിത് ആദ്യം അൺബോക്സ് ചെയ്തപ്പോൾ ഇതിൻ്റെ വോളിയം ബട്ടൺ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വായിച്ച് നോക്കുക. പിന്നെ നമുക്ക് ബോക്സിൻ്റെ അകത്ത് കുറച്ച് സ്റ്റിക്കേഴ്സും കൂടെ കിട്ടുന്നുണ്ട്. നല്ല റൗണ്ടഡ് ഷേപ്പിലുള്ള Adcomൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സും കൂടെ കിട്ടുന്നുണ്ട്. ഇതും നമുക്ക് ഫ്രീ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഹെഡ്ഫോണിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെഡ്ഫോൺ ഒന്ന് എടുക്കാം. സോ ഈ ഒരു ബബിൾ റാപ്പറിലാണ് ഹെഡ്ഫോൺ കിട്ടുന്നത്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കാം ഹെഡ്ഫോൺ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഹെഡ്ഫോൺ. നമ്മുടെ Adcom പ്രൊവൈഡ് ചെയ്യുന്ന അവരുടെ Adcom 7.1 സറൗണ്ട് ഹെഡ്ഫോൺസ്. സോ ഞാനിത് ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ വയറൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെഡ്ഫോണിൻ്റെ ഒരു ഫിസിക്കൽ ബോഡി ഓവർവ്യൂ ഒന്ന് നോക്കാം. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഈ ഒരു ഭാഗങ്ങൾ കാണുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വിചാരിക്കുന്നത് മെറ്റലാണെന്ന്. പക്ഷേ ഇതൊരു തരം പ്ലാസ്റ്റിക് ആണ്, കളേർഡ് പ്ലാസ്റ്റിക് ആണ്. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം മുകളിലായിട്ട് നമുക്ക് ഒരു സ്റ്റീൽ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം നമുക്ക് ഒരു എലാസ്റ്റിക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ തലയിൽ വെക്കുന്ന സമയത്ത് നമുക്ക് പെയിനും അതോടൊപ്പം സ്ട്രെയിനും ഒന്നും ഉണ്ടാവാതിരിക്കാനാണ് അവർ ഈ ഒരു എലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ മൂവീസൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തല വേദനിക്കില്ല. ഓക്കെ, അപ്പോൾ അതോടൊപ്പം നമുക്ക് ഇവിടെ കുഷൻസ് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റിയും പഞ്ചിയായിട്ടുള്ള കുഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെവിയെക്കാളും കുറച്ചുകൂടി വലിയ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ചെവി ഫുള്ള് കവറായി ഇതിൻ്റെ അകത്തിരിക്കും. അപ്പോൾ നമുക്ക് ചെവിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. സാധാരണ ഹെഡ്ഫോൺസ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെവിക്ക് നല്ല ഇഷ്യൂസും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതിന് വലിയ പ്രശ്നമൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതോടൊപ്പം നമുക്ക് ഇവിടെയായിട്ട് Adcomൻ്റെ ലോഗോ കാണാനായിട്ട് സാധിക്കും. ഓപ്പോസിറ്റ് സൈഡിലും Adcomൻ്റെ ലോഗോ ഉണ്ട്. നമുക്കൊരു മൈക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ഒമിനി ഡയറക്ഷണൽ മൈക്കാണ്. ഇതിനെ പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒരു ഗ്രില്ല് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഗ്രില്ലിൻ്റെ അകത്ത് നമുക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. RGB ലൈറ്റ് എല്ലാം കൊടുത്തിരിക്കുന്നത് നമുക്കൊരു ഡിഫോൾട്ട് ആയിട്ടൊരു ഓറഞ്ച്, ഒരു ഫയറിൻ്റെ രീതിയിലുള്ള ഒരു കളറാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു വയറിനെ പറ്റി സംസാരിക്കാം. 7 ഫീറ്റിൻ്റെ ഒരു വയറാണിത്. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്പ്രിങ്കിൾസ് ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻറ്റി വിൻഡിങ് ബ്രൈഡഡ് വയറാണിത്. അതോടൊപ്പം കുറച്ച് താഴോട്ട് വരുന്ന സമയത്ത് നമ്മുടെ കൺട്രോളർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൺട്രോളറിൻ്റെ മുകളിലായിട്ട് തന്നെ നമുക്ക് LED ലൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് വോളിയം കീസ് നമ്മുടെ PC-യിൽ, അതായത് നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ വോളിയം നമുക്ക് ഇതുവഴി കൺട്രോൾ ചെയ്യാം. അതോടൊപ്പം നമുക്ക് RGB ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുള്ള ബട്ടണും മൈക്ക് മ്യൂട്ട് ചെയ്യാനും അൺമ്യൂട്ട് ചെയ്യാനുള്ള ബട്ടണും കാണാനായിട്ട് സാധിക്കും. കുറച്ച് താഴത്തോട്ട് വരികയാണെങ്കിൽ നല്ലൊരു എലാസ്റ്റിക് വയറാണ് അവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്കൊരു പ്ലാസ്റ്റിക് കോട്ടിങ്ങും അതിൻ്റെ അകത്ത് നമുക്കൊരു ബ്രൈഡഡ് ആയിട്ടുള്ള വയറും കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെയായിട്ട് നമുക്ക് കിട്ടുന്നത് USB ആണ്. PNP ആണ് നമുക്ക് ഇതിൻ്റെ ആഡിയോ വരുന്നത്. അതുകൊണ്ട് തന്നെ USB ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ 3.5 ഓഡിയോ ജാക്ക് ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺസ് ആണെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് നമ്മുടെ OTG യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഡിസൈൻ, ഗെയിമേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡിസൈനാണ് കമ്പനി ഇവിടെയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ഈ ഒരു കൺട്രോളറിലും നല്ലൊരു ഗെയിമിംഗ് ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു RGB ഒന്ന് ഓൺ ചെയ്യാം. അതിന് മുമ്പായിട്ട്
ഈ ഒരു വോളിയം ബട്ടൺ നിങ്ങളിത് ശ്രദ്ധിക്കുക. നിങ്ങളിത് മേടിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇത് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ഒരു വോളിയം ഫുള്ള് കൂട്ടുക, കാരണം ഇത് ഈ സ്പീക്കറിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇവിടെ വരുന്നത് നമ്മുടെ PC കൺട്രോളിങ്ങും ഇവിടെ വരുന്നത് നമ്മുടെ സ്പീക്കർ കൺട്രോളിങ്ങിനും ആയിട്ടുള്ള ഒരു വോളിയം ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ചെക്ക് ചെയ്യുക, അതിനുശേഷം മാത്രം നമ്മൾ ഈ ഒരു ഹെഡ്ഫോൺ വെച്ച് നോക്കുക. അപ്പോൾ ഓവർവ്യൂലൊക്കെ നോക്കുന്ന സമയത്ത് ബിൽഡ് ക്വാളിറ്റി നല്ല പ്രീമിയം ബിൽഡ് ക്വാളിറ്റിയാണ്. അണ്ടർ ബഡ്ജറ്റ് 2000 രൂപയ്ക്ക് താഴെയുള്ള നല്ലൊരു ഹെഡ്ഫോണിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ പെർഫോമൻസ് ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. കാരണം നല്ല ക്ലിയർ ആയിട്ടുള്ള ബാസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് രണ്ട് സൈഡിൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഓൺ ഇയർ ഇരിക്കുന്നതുകൊണ്ട് തന്നെ, സോറി ഇത് ഓൺ ഇയർ അല്ല, ഇത് ഓവർ ഇയർ ആണ്. ഓവർ ഇയറിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചെവി മുഴുവൻ ഇതിൻ്റെ അകത്ത് കവറാവുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള സൗണ്ട് ഈ നമ്മുടെ ചെവിക്കകത്ത് അടിച്ചിറങ്ങും. നല്ല കിടിലോട്ട് ബാസ് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. കുഷൻസ് ഒക്കെ ചെവിയിൽ നല്ല വേദനയൊന്നും കിട്ടില്ല. നല്ല രീതിയിലുള്ള സോഫ്റ്റ്നെസ് ആണ്. നമ്മൾ 1 മണിക്കൂറൊക്കെ സിനിമ ആണെങ്കിൽ സൂപ്പറായിട്ട് പോകും. നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ തന്നെ ഇതിന് നല്ല വെയിറ്റ് ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു ഹെഡ്ഫോൺ അത്രയ്ക്ക് വെയിറ്റ് ഒന്നുമില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹെഡ്ഫോൺ ആണ്. ജസ്റ്റ് ഇവിടെ നമുക്ക് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് വെയിറ്റ് ഒന്നുമില്ല. പക്ഷേ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇത് സ്റ്റീലായിട്ട് തോന്നും. അതുകൊണ്ടായിരിക്കും നമുക്ക് ഇതിന് വെയിറ്റ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് ജസ്റ്റ് ഒന്ന് RGBയിൽ കണക്ട് ചെയ്ത്, സോറി RGBയിലല്ല, അപ്പോൾ നമുക്കിതിനെ നമ്മുടെ OTGയുമായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ ഇവിടെ ആയിട്ടുള്ള ഡിഫോൾട്ടായിട്ടുള്ള ലൈറ്റും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ OTG ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. സോ ഇത് PNP ആയതുകൊണ്ട് തന്നെ നമ്മൾ OTG തന്നെ നമ്മുടെ സ്മാർട്ട് ഫോണിൽ യൂസ് ചെയ്യേണ്ടി വരും. നമുക്ക് 3.5 കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് തന്നെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണിലോട്ട് OTG ഉപയോഗിച്ച് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഡിഫോൾട്ടായിട്ടുള്ള ഈ ഒരു ലൈറ്റ് കത്തുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ജസ്റ്റ് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. കണ്ടോ, നമ്മുടെ ഈ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. ഇത് RGB ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളാമായിരുന്നു. പക്ഷേ നല്ലൊരു ഓറഞ്ച് രീതിയിലുള്ളൊരു ഫയർ ഒരു എന്താ പറയുക, ആ ഒരു രീതിയിലുള്ളൊരു ബ്ലാക്കും ഒരു യെല്ലോയും ഓറഞ്ച് രീതിയിലുള്ളൊരു കളർ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും അതേപോലെ കിട്ടുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ Omnidirectional മൈക്രോഫോണിലും ലൈറ്റ് വെച്ചിട്ടുണ്ട് അവർ. സോ നമുക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കൺട്രോളറിലും ഒരു ബ്ലൂ കളർ ലൈറ്റ് കത്തുന്നുണ്ട്. അതായത് നമ്മൾ ഈ കൺട്രോളർ ഓൺ ആണെന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്വിച്ചിൽ അമർത്തി കഴിഞ്ഞാൽ ഇത് ഓഫ് ആവുമെന്ന് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം ഈ സ്വിച്ചിൽ ഒന്നും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഇത് ഓൺ ആവും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഓൺ ചെയ്തും ഓഫ് ചെയ്തും നമ്മുടെ ഈ ഒരു ഹെഡ്ഫോൺ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കാണുന്നവർക്ക് കൂടുതലായിട്ടും നമ്മുടെ ഈ ഒരു ഹെഡ്ഫോൺ അട്രാക്റ്റ് ആവും. ആ ഒരു രീതിയിലാണ് കമ്പനി ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഇതിൻ്റെ അകത്ത് RGB കിട്ടാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം ഇതൊരു ബഡ്ജറ്റ് ഗെയിമിംഗ് ഹെഡ്ഫോൺ ആണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് RGB അവർ പ്രൊവൈഡ് ചെയ്യാത്തത്. അതുകൊണ്ടാണ് അവർ ഈ ഒരു ഡിഫോൾട്ട് ആയിട്ടുള്ള ഒരു കളർ തന്നെ ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല മെറ്റൽ രീതിയിലൊക്കെ ലുക്ക് കിട്ടുന്ന ഒരു ഹെഡ്ഫോൺ ആയതുകൊണ്ട് തന്നെ വളരെ നല്ല ഒരു ബ്യൂട്ടിഫുൾ രീതിയിൽ ഒരു ബീസ്റ്റ് ആയിട്ടാണ് അവരിത് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് മുകളിലായിട്ട് ആഡ്കോമിൻ്റെ ബ്രാൻഡിങ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ എലാസ്റ്റിക് വയറാണ്, അതോടൊപ്പം ഇതിൻ്റെ ഒരു പെർഫോമൻസും ആണ്. അപ്പോൾ നമ്മളിത് കറക്റ്റ് നമ്മുടെ ഓവർ ഇയറിൽ വെച്ച് നമ്മുടെ ചെവിയിൽ വെച്ച് കേട്ടാൽ മാത്രമേ ഇതിൻ്റെ ക്വാളിറ്റി അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹെഡ്ഫോണിൻ്റെ ക്വാളിറ്റി നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ വെച്ച് നോക്കിയാൽ മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ വെറും 2000 രൂപയ്ക്കുള്ള ഒരു കിടിലൻ ഹെഡ്ഫോൺ ആണ്. അപ്പോൾ നമുക്കിത് ചെവിയിൽ വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെഡ്ഫോൺ ഒന്ന് നമ്മുടെ ചെവിയിൽ വെച്ച് ഓവർ ഇയർ ഇടാൻ നോക്കാം. അപ്പോൾ ഇത്രയുണ്ട്, എൻ്റെ തലയേക്കാളും നല്ല വലുതാണ് ഈ ഒരു ഹെഡ്ഫോൺ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഉണ്ടായിരുന്നാലും തന്നെ നമുക്ക് ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ എലാസ്റ്റിക് കിട്ടുന്നത് നമ്മുടെ തലയിൽ ഫിറ്റ് ആയിട്ടിരിക്കും. ഏത് ചെറിയ കുട്ടിയാവട്ടെ വലിയ ആളാവട്ടെ കറക്റ്റ് ആ ഒരു രീതിയിൽ ഇത് ഫിറ്റ് ആവുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഈ രീതിയിൽ ഫിറ്റ് ആയതിനു ശേഷം നമ്മുടെ ചെവി ഫുൾ ഇത് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്ത് സംസാരിക്കുന്നതും എനിക്കൊരു എക്കോ ആയിട്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. ബാക്കി വെളിയിൽ ആര് സംസാരിച്ചാലും നമുക്കൊരു എക്കോ മോഡിലാണ് ഇതിൻ്റെ അത് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് മൈക്ക് കിട്ടുന്നുണ്ട്. സോ ഞാൻ ജസ്റ്റ് RGB ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. RGB അല്ല, ആ ഒരു ലൈറ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം, ഡിഫോൾട്ടായിട്ടുള്ളത്. സോ ഈ ഒരു ലൈറ്റ് നമ്മുടെ മൈക്കിലും കിട്ടുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഗെയിമേഴ്സിന് വേണ്ടി ഒരു ഓപ്ഷൻ അവർ കമ്പനി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ഗെയിമറിൻ്റെ ടീംമേറ്റുമായിട്ട് നമ്മളിപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനോട്ട് പെട്ടെന്ന് നമുക്ക് സംസാരിക്കണം. ഫ്രീ ഫയർ BGMI ആണെങ്കിൽ സംസാരിക്കണമെങ്കിൽ ഒരു മൈക്കിൻ്റെ ഒരു ബട്ടൺ തന്നിട്ടുണ്ട്. ജസ്റ്റ് അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടീംമേറ്റുമായിട്ട് സംസാരിക്കാം. തിരിച്ച് ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൈക്ക് അൺമ്യൂട്ട് ആവും. അപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഗൂഗിൾ മീറ്റ്, മൈക്രോസോഫ്റ്റ് പോലത്തെ ആപ്ലിക്കേഷൻസ് വഴി നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബൈ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്രൊഡക്റ്റാണ്. അതോടൊപ്പം ഗെയിമേഴ്സിന് വേണ്ടി ഞാൻ കൂടുതലായിട്ട് നമ്മുടെ ആഡ്കോമിൻ്റെ വിഷൻ 7.1 ഞാൻ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓവറോൾ എനിക്ക് ഈ ഒരു സംഭവം, അതായത് ഈ ഒരു ഹെഡ്സെറ്റ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓണം പ്രത്യേകിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം ഇപ്പോൾ ഈ ഒരു 2000 രൂപയ്ക്ക് വെളിയിലുള്ള ഈ ഒരു ഹെഡ്ഫോൺ നമുക്ക് ആമസോണിൽ വെറും 1990 രൂപയ്ക്ക് കിടപ്പുണ്ട് ഓഫറിൽ. അതോടൊപ്പം ഫ്ലിപ്കാർട്ടിലും ഇതേ പ്രൈസ് തന്നെയാണ്. ആഡ്കോമിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നിങ്ങൾ ബൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 30% to 20% ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബൈ ചെയ്യാൻ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നൊരു സാധനമാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് തന്നിട്ടുണ്ട്.
അപ്പോൾ അവരുടെ ആഡ്കോമാരുടെ ഇൻസ്റ്റാഗ്രാം ഐ ഡി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് അവർ ഇറക്കുന്ന എല്ലാ പ്രൊഡക്ട്സിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ പോസ്റ്റുകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ബൈ ചെയ്യാം. ഈ ഒരു ഹെഡ്ഫോൺ തന്നെ ബൈ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ വേറെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ 2000 രൂപയ്ക്ക് താഴെയുള്ള ബഡ്ജറ്റ് ഗെയിമിംഗ് ഹെഡ്ഫോൺ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യും. കാരണം ആ ഒരു സ്റ്റണ്ണിങ് ലുക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരു കിടിലൻ ഹെഡ്ഫോൺ തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ആണ്ടിൽ ദെൻ ദിസ് ഈസ് ആത്തിൻ സൈനിങ് ഓഫ് ബൈ. അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടാം. ടാറ്റാ.